തൃശൂർ പാലിയേക്കര ടോൾ പ്ലസ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ ഉപരോധ സമരത്തിൽ നേരിയ സംഘർഷം പാലിയേക്കരയിൽ ടോൾ കൊള്ള നടത്തുന്നുവെന്ന് ആരോപിച്ച തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ടോൾ പ്ലസ വളയിൽ സമരമാണ് സംഘർഷത്തിലേക്ക് എത്തിയത് ജിഐപിഎൽ ഓഫീസിന് മുന്നിൽ നടന്ന ഉപരോധ സമരം ടിഎൻ പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു പാലിയേക്കരയിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത് എംപിക്കും ഡിസിസി പ്രസിഡന്റിനും ജിഐപിഎൽ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കണമെന്ന നേതാക്കളുടെ ആവശ്യം പോലീസ് നിരസിച്ചതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി സംഘർഷത്തിനിടയിൽ ടിഎൻ പ്രതാപൻ എംപി താഴെ വീണ കൈയിന് പരിക്കുപറ്റി മുൻ എംഎൽഎ അനിലക്കര ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ എന്നിവർക്കും പരിക്കുപറ്റിയതായി പറയുന്നു ഇതിനിടെ പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തു തുടർന്ന് ടിഎൻ പ്രതാപൻ എംപി ജോസ് വള്ളൂർ അനിലക്കര രമ്യ ഹർദാസ് എംപി എന്നിവരുടെ നേതൃത്വത്തിൽ ജിഐപിഎൽ ഓഫീസ് കവാടത്തിന് മുൻപിൽ ഇരുന്ന് പ്രതിഷേധിച്ചു എംപി എന്നറിഞ്ഞിട്ടും പോലീസ് മനഃപൂർവ്വം ആക്രമിച്ചുവെന്നും പോലീസ് കൗണ്ടർ കേസ് എടുക്കുകയാണെന്നും വിഷയത്തിൽ എസ്പിയും ജില്ലാ കലക്ടറും ഇടപെടണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു ഒടുവിൽ ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണതേജയും റൂറൽ എസ്പി ഐശ്വര്യ ഡോംഗ്രയും ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റും അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി നേതാക്കളുമായി ചർച്ച നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് സംഘം നൽകിയ ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത് പരിക്കേറ്റ ടി എൻ പ്രതാപൻ എം പി അനിലക്കര ജോസ് വള്ളൂർ എന്നിവരെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു